യുറേക്ക ഫോബ്സിന്റെ വാക്യൂം ക്ലീനർ വരുന്നതാണ്. രണ്ട് മോഡൽ വരുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലോറിലെ വെള്ളം വരെ വലിച്ചെടുത്ത് അത് ക്ലീൻ ആക്കാൻ സാധിക്കും. അത്രയും സെക്ഷൻ പവർ കൂടിയ മോഡലാണ് രണ്ടും വരുന്നത്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് മോഡൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 20 വെറ്റാൻഡ്രൈ DX എന്ന് പറയുന്ന മോഡലും രണ്ടാമത്തേത് വെറ്റാൻഡ്രൈ NXT എന്ന് പറയുന്ന മോഡലുമാണ് വരുന്നത്. ഇപ്പൊ ഏറ്റവും പുതിയ മോഡൽ എന്ന് പറഞ്ഞ് വന്നേക്കുന്നത് NXT എന്ന് പറയുന്ന മോഡലാണ്. തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് മോഡലിന്റെ വില വന്നത് നമുക്ക് 9500 രൂപയാണെങ്കിൽ രണ്ടാമത്തെ മോഡലിലേക്ക് വരുമ്പോൾ അത് 10999 ആയിട്ടുണ്ട്. ആ ഒരു പ്രൈസ് റേഞ്ചിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ടാങ്ക് വരുന്നത് ഫൈബർ ആയിരിക്കും, പുതിയ മോഡലിന്റെ അത് സ്റ്റീൽ ആയിരിക്കും. കുറച്ചുകൂടി അതിന്റെ ഫിനിഷിംഗ് കാര്യങ്ങൾ നല്ലതാണ്, സ്റ്റീൽ ഫിനിഷിംഗ് ആയിരിക്കും വന്നത്. അതുപോലെ തന്നെ ഇതിന്റെ വാട്ട്സ് വരുന്നത് 1150 ആണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ മോഡലിലേക്ക് വരുമ്പോൾ 1380 ഉണ്ട്. അപ്പൊ സെക്ഷൻ പവർ കൂടുതലാണ്, പെർഫോമൻസ് വൈസും അത്രയും കൂടുതലായിരിക്കും. നമുക്ക് പുതിയ മോഡൽ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. നമുക്ക് ഓപ്പൺ ആക്കുമ്പോൾ ഇത്രയും ആക്സറീസ് ആണ് വരുന്നത്. നമുക്കത് ഏതൊക്കെയെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ആക്സറാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഫ്ലോറിലെ വെള്ളമൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഇത് യൂസ് ചെയ്യണത്. ഫ്ലോറിൽ വെള്ളമൊക്കെ കിടക്കുകയാണെങ്കിൽ അത് ഇതാക്കി എടുക്കാൻ വേണ്ടി. പിന്നെ വരുന്നത് ഇത് വരുമ്പോൾ നമുക്ക് കാർപ്പറ്റ് അങ്ങനെയുള്ളത്, അതുപോലെ ഫ്ലോറ് കാര്യങ്ങൾ ക്ലീൻ ആക്കാൻ വേണ്ടി വരുന്നതാണ്. ഈ രണ്ട് മോഡലിലാണെങ്കിലും ബ്രഷ് ഉണ്ടാവും ഇതിന്റെ മുകളിലായിട്ട് തന്നെ. ഈ ഒരു മോഡലിലാണെങ്കിലും ബ്രഷ് ഉണ്ട്. നമുക്കത് ഇവിടെ ഒരു പ്രസ്സിങ് ഇതുണ്ട്, സ്വിച്ച് വരുന്നുണ്ട്. പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബ്രഷ് മേളിലേക്ക് പൊന്തി വരും. വേണ്ടാന്നുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുത്താൽ നേരെ താഴത്തേക്ക് ആയിക്കോളും. പിന്നെ വരുന്നത് ഈ ഒരു ഭാഗമാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ബെഡ് കാര്യങ്ങൾ ക്ലീൻ ആക്കാനും അതേപോലെ കർട്ടൻ അങ്ങനെയുള്ള ഐറ്റംസ് സംഭവങ്ങൾ ക്ലീൻ ആക്കാനാണ് ഈ ഒരു ആക്സറി യൂസ് ചെയ്യണത്. നാലാമത്തത് വരുന്നത് ഈ ഒരു ഭാഗമാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോർണർ ഭാഗങ്ങൾ ക്ലീൻ ആക്കാനാണ് ഈ ഒരു ആക്സറി യൂസ് ചെയ്യണത്. പിന്നെ വരുന്നത് അതിന്റെ പൈപ്പ് വരുന്നതാണ്. രണ്ട് പൈപ്പ് വരുന്നുണ്ട്. അത് നമുക്കിങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാനാണ്. ഈ കൂടുതൽ ലെങ്ത് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. പിന്നെ വരുന്നത് രണ്ട് ഫിൽറ്റർ വരുന്നതാണ്. ഇത് രണ്ടും നമ്മുടെ മോട്ടറിലേക്ക് പൊടി കാര്യങ്ങൾ കയറാണ്ടിരിക്കാൻ വേണ്ടി കവറിങ് ആയിട്ട് വെക്കാൻ വേണ്ടിയുള്ളതാണ്. ഇതെങ്ങനെ സെറ്റ് ചെയ്യേണ്ടത് ഞാൻ വഴിയെ കാണിച്ചു തരാം. പിന്നെ വരുന്നത് മെയിൻ ആയിട്ട് വരുന്നത് അതിന്റെ കണക്റ്റിംഗ് ഓസ് വരുന്നതാണ്. ഇതുവഴിയാണ് നമ്മൾ അതിന്റെ കണക്ട് ചെയ്യേണ്ടത്. ഇതിലേക്കാണ് നമുക്ക് ഈ പറഞ്ഞ ഈ ഓസും അല്ലെങ്കിൽ ബാക്കിയുള്ള ആക്സറീസ് ഒക്കെ കണക്ട് ചെയ്ത് പോകേണ്ടത്. പിന്നെ വരുന്നത് രണ്ട് രീതിയിലുള്ള വീൽ ഞെട്ടാണ് വരുന്നത്, ഈ ഒരു രണ്ട് മോഡല്. പിന്നെ അതിന്റെ കാറ്റലോഗ്. പിന്നെ അതിന്റെ മോട്ടർ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് അതിന്റെ മോട്ടർ വരുന്നത്. ഇതിന്റെ നമുക്ക് ഈ ഒരു മോൾ ഭാഗത്താണ് അതിന്റെ ഓൺ ഓഫ് ബട്ടൺ വരുന്നത്. ഒറ്റ ബട്ടൺ ആയിരിക്കും വരുന്നത്, അല്ലാണ്ട് വേറെ പിന്നെ അതിന്റെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും അഡീഷണൽ ഇതൊന്നും വരുന്നില്ല. പിന്നെ ഇത് അതിന്റെ സക്കിങ് വരുന്നത്. ഇവിടെയാണ് നമ്മൾ പൈപ്പ് കാര്യങ്ങൾ കണക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നേരെ ബാക്കിൽ വരുമ്പോൾ ഈ ഒരു പോർഷൻ വരുന്നത് അതിന്റെ ബ്ലോവർ സെറ്റ് ചെയ്യാനുള്ള ഭാഗമാണ് ഈ കാണിക്കുന്നത്. ഇനി ഇതെന്തിനാ കൊടുത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വയറ് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് തൂക്കിയിടാൻ വേണ്ടിയാണ്. അപ്പൊ അതിനുള്ള സംഭവമാണ് അത്. നമുക്കിത് ഓപ്പൺ ആക്കാം. ഇത് ഓപ്പൺ ആക്കണം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് സൈഡിലെ ഇത് നേരെ തട്ടി കൊടുക്കുക. എന്നിട്ട് ഇത് ക്ലിപ്പ് മാറ്റുക, നേരെ മേളിലേക്ക് പൊക്കിയിടുക. ഈ ഒരു മിഷീന്റെ മോട്ടർ എന്ന് പറയുന്ന ഭാഗം ഇതാണ് അതിന്റെ മോട്ടർ. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇത്രയും ഭാഗം എന്നത് അതിന്റെ ഒരു ടാങ്ക് മാത്രമാണ്. നമുക്ക് ഈ പറയുന്ന പൊടി കാര്യങ്ങളും വെള്ളം കാര്യങ്ങളൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഇതിൽ സ്റ്റോർ ചെയ്യാനുള്ള ഒരു ടാങ്ക് മാത്രമാണിത്. ഇതാണ് ആ മിഷീന്റെ മോട്ടർ വരുന്നത്. ഇനി ഇത് വരുന്നതും ഒരു ഫിൽറ്റർ തന്നെയാണ്. നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ കുറേ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ പൊടിയൊക്കെ ഇറങ്ങി ഇത് ക്ലീൻ ആക്കാൻ പറ്റും. അത് ഊരിയെടുക്കാനായിട്ട് ഇവിടെ ഒരു ലോക്കിൻ്റെ ഈ ഒരു ഇത് തിരിച്ച് നമുക്കിത് ഊരിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അവിടെ ചെറിയ പടം കൊടുത്തിട്ടുണ്ട്, ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തേക്ക് തിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ലോക്ക് വിട്ടുപോലും നേരെ മേളിലേക്ക് പൊക്കിയെടുക്കാൻ സാധിക്കും. ഈ രീതിയിൽ നമുക്കത് എടുക്കാൻ സാധിക്കും. നമ്മൾ ആ ഫിൽറ്റർ മാറ്റിയതിന് ശേഷം അതിൻ്റെ കൂടെ ഇങ്ങനത്തെ ഒരു ഫിൽറ്റർ തന്നെയാണ് ഇത് കിട്ടും. ഇത് നമുക്ക് ഇവിടെ കവറിങ് ആയിട്ട് വെച്ചു കൊടുക്കാൻ പറ്റും. ഇത് എന്തിനാണ് വെക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മോട്ടറിന്റെ ഉള്ളിലേക്ക് പൊടി കാര്യങ്ങളൊന്നും കയറാണ്ടിരിക്കാനുള്ള ഒരു സേഫിന് വേണ്ടിയാണ്, സേഫ് ആയിട്ടാണ് ഈ ഒരു സംഭവം വെക്കേണ്ടത്. ഇതേപോലെ നമുക്കത് കവറിങ് ആയിട്ട് ഇട്ട് കൊടുക്കണം, അല്ലാത്ത പക്ഷം പൊടി കയറും. പിന്നീട് നമുക്ക് ഈ ഫിൽറ്റർ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. നേരെ താഴ്ത്താം, അതിനുശേഷം തിരിച്ച് ലോക്ക് ചെയ്യുക. അപ്പം അത് ലോക്കായി. പിന്നെ അടുത്തത് വരുന്നതാണ് ഈ ഒരു ഫിൽറ്റർ. ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സെയിം തന്നെ പൊടി കാര്യങ്ങൾ നമ്മുടെ ഫ്ലോറ് കാര്യങ്ങൾ ക്ലീൻ ആക്കുന്ന സമയത്ത് ഈ ഒരു സംഭവം, ഈ ഒരു ഫിൽറ്റർ
നമുക്ക് ഇങ്ങനെ ഈ സൈഡിൽ മൊത്തം കവറിങ് ആയിട്ട് വെച്ചു കൊടുക്കണം. ഇതിലേക്കുള്ള പൊടി കയറൽ കുറയാൻ വേണ്ടിയാണത്. ഇപ്പൊ ആ വെച്ച് കഴിയുമ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് പൊടി കയറാനുള്ള ചാൻസ് കുറയും. അപ്പൊ അതിനു വേണ്ടിയാണ് ഈ ഒരു ഫിൽറ്റർ നമ്മൾ വെച്ചു കൊടുക്കാൻ പറയണത്. നമ്മൾ ഇതേപോലെ പ്രസ് ചെയ്ത് വെച്ചു കൊടുക്കണം. 2 പ്രാവശ്യം വെച്ചിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അത് മര്യാദയ്ക്ക് ഇരുന്നോളൂ കേട്ടോ. ഇതിപ്പോൾ പുതിയതായതുകൊണ്ടാണ്. ഈ രീതിയിൽ അത് സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വലിച്ചെടുക്കുന്ന പൊടി കാര്യങ്ങളൊന്നും ഇതിലേക്കായിരിക്കുമല്ലോ വീണ്, ഇതിന്റെ താഴത്തേക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മോട്ടറിലേക്ക് പൊടി കാര്യങ്ങളൊന്നും കയറൂല. അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഫ്ലോറിൽ വെള്ളമാണ്, ആ സമയത്ത് വെള്ളമൊക്കെയാണ് വലിച്ചെടുക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് വെക്കരുത്, ഇത് മാറ്റിയിട്ട് ഡയറക്റ്റ് യൂസ് ചെയ്യുക. അല്ലാത്ത പക്ഷം സ്മെല്ല് ഉണ്ടാവും, സാധനം കീറിപ്പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ യൂസ് ചെയ്യുക. പിന്നെ ഇത് നമ്മൾ നേരെ തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ഫോംസ് എന്ന് എഴുതുന്ന ഭാഗം, ഇതിന്റെ ഈ ഒരു സക്കിങ് ആയിട്ടുള്ള ഭാഗത്തിന്റെ എയർ വലിച്ചെടുക്കണ അല്ലെങ്കിൽ നമ്മുടെ പൈപ്പ് കണക്ട് ചെയ്യണ ഭാഗത്തിന്റെ നേരെ ആയിട്ട് ഇത് സെറ്റ് ചെയ്യുക. ഇങ്ങനെ സെറ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ അത് ഇരിക്കുള്ളൂ. അതിനുശേഷം ലോക്ക് ചെയ്യുക. പിന്നെ ഇതിന്റെ വീല് സെറ്റ് ചെയ്യണത് ഇതിന്റെ നേരെ ബാക്ക് അടിയിലായിട്ടാണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്. 2 മോഡല് വീലാണ് ഇതിന്റെ കൂടെ വന്നത്. ഈ ഒരു 2 ടൈപ്പ് ഇതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിവിടെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ അത് വെക്കണില്ല, അത് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഇത് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് 2 കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതിൻ്റെ ഉള്ളിലോട്ട് കയറി ഇരുന്നോളും. പിന്നെ ഇത് വെക്കേണ്ടത് ഈ ഒരു സൈഡിൽ തന്നെ. ഇത് ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് നേരെ ഇങ്ങനെ ഒരു അടി കൊടുത്താൽ മതി, നേരെ ലോക്ക് ആയിക്കോളും. പിന്നെ നമുക്കത് യൂസ് ചെയ്യാം. നമുക്ക് വലിച്ചെങ്ങനെയൊക്കെ നീക്കി വെക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയാണ് വീല് കൊടുത്തേക്കണത്. അല്ലാത്ത പക്ഷം എടുത്തുകൊണ്ട് പോകണ്ടേ, വെയിറ്റ് അല്ലേ. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ഭാഗമാണ് അതിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. ചെറിയൊരു ലോക്ക് ഉണ്ടാവും ഇവിടെ. നേരെ അത് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം അത് ലോക്കായി. അതിനുശേഷം ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഇതിന്റെ കണക്റ്റിംഗ് ഓസ് കാര്യങ്ങൾ കണക്ട് ചെയ്യേണ്ടത്. അതേപോലത്തെ ഓസ് ഇത് കണക്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് 2 എണ്ണം വേണമെന്നുണ്ടെങ്കിൽ 2 എണ്ണം വേണമെങ്കിൽ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്ക് കൂടുതൽ ഇപ്പം മുകൾ ഭാഗത്ത് പൊടി കാര്യങ്ങൾ മാറാമ്പലൊക്കെ ഉണ്ടെങ്കിൽ അത് തുടയ്ക്കാൻ വേണ്ടിയൊക്കെ ആണെങ്കിൽ ക്ലീൻ ആക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ 2 എണ്ണം കണക്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഒരെണ്ണായാലും കണക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഫ്ലോറാണ് ചെയ്യണമെങ്കിൽ ഈ ഒരു ആക്സറി കണക്ട് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. കോർണർ ഭാഗമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ആക്സറി ഇതിൽ കണക്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം കൊടുത്തേക്കണത്, ഇവിടെ ഒരു ഓപ്പണിംഗ് കൊടുത്തേക്കണത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് കർട്ടണൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിന്റെ സക്കിങ് പവർ കൊണ്ട് ഇതിന്റെ ഉള്ളിലേക്ക് ടൈറ്റ് ആയിട്ട് കയറി ഇരിക്കും. നമുക്ക് വലിച്ചാലും ചിലപ്പോൾ വിട്ടു വരണന്നില്ല. അപ്പൊ നേരെ ഈ സാധനം ഒന്ന് പയ്യെ താഴത്തോട്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ സക്ഷൻ പവർ കുറയും. കാരണം ഇതുവഴി അതിന്റെ വലിക്കണ ഇതങ്ങ് പുറത്തോട്ട് പോകണ കാരണം കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ വിട്ട് ഇതാക്കാൻ സാധിക്കും. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞോട്ട് ഇതിൽ വിഷയത്തിൽ ഓൺ ഓഫ് ബട്ടൺ മാത്രമായിരിക്കും വരുന്നത്. അപ്പൊ അതിന്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ നമുക്ക് ഇതിൽ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പൊ അതും നമുക്ക് ഈ ഒരു വഴി നമുക്കത് യൂസ് ചെയ്യാൻ സാധിക്കും. നമുക്കൊന്ന് ഓണാക്കി നോക്കാം. വയറ് കാര്യങ്ങൾ കണക്ട് ചെയ്തിട്ടുണ്ട്, നമുക്കതൊന്ന് ഓണാക്കി നോക്കാം. അതിന് മുമ്പായിട്ട് ഈ ഓസ് പിടിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഇത് കാണിച്ചു തരാം. സെക്ഷൻ ഒന്ന് പവർ കാണിച്ചു തരാം. അത് ഓണാക്കിയാണ്. ചെറിയ ഒരു സൗണ്ട് ഉണ്ടാവും, അത് വർക്ക് ചെയ്യണേന്റെ. ഇപ്പൊ പോയ കവറ് കാര്യങ്ങളൊക്കെ ഇതിന്റെ അടിയിൽ സ്റ്റോർ ആയിട്ടുണ്ടാവും കേട്ടോ. അത്യാവശ്യം നല്ല സെക്ഷൻ പവർ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് അത് കാണിച്ചത്. ജസ്റ്റ് ഒന്ന് അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ അത് വലിച്ച് ഉള്ളിലേക്ക് എടുക്കുകയാണ്. നമുക്ക് പൈപ്പ് കണക്ട് ചെയ്യാം. അതിനുശേഷം ഓണാക്കി നോക്കാം. പിന്നെ ഇതിന്റെ ബ്ലോവർ സെറ്റ് ചെയ്യണത് നേരെ ബാക്കിലാണ്. ഇവിടെയാണ് ബ്ലോവർ സെറ്റ് ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗത്ത് സെയിം ആ ഫ്രണ്ടിൽ കണ്ടുകൊണ്ട് തന്നെ ചെറിയ ലോക്കാണ് വന്നത്. തള്ളിയത് ലോക്ക് ആയിക്കോളും.
ബ്ലോവർ എന്തിനാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ജനല് കാര്യങ്ങളുടെയൊക്കെ സൈഡിൽ പൊടി കാര്യങ്ങൾ പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അത് നേരെ അടിച്ച് പുറത്തോട്ട് കളയാൻ വേണ്ടിയാണ്. ഇതുവഴി ഫ്രണ്ട് വഴി വലിക്കണ ആ ഒരു എയർ ഈ ഒരു വഴി പുറത്തോട്ട് പോകണം. അതാണ് അതിന്റെ ഒരു പ്രക്രിയ വേണ്ടത്. നിങ്ങൾക്കതിപ്പോ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അതിന് എന്തോരം പവർ ഉണ്ടെന്ന്. ഇതൊക്കെയാണ് അതിന്റെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. പിന്നീട് അതിനുശേഷം നമ്മ ഇത് തുറക്കുക, അതിന്റെ ടാങ്കിന്റെ ഉള്ളിൽ കളയണ പൊടി കാര്യങ്ങൾ മണ്ണൊക്കെ ആണെങ്കിൽ എടുത്ത് കാട്ടി കളയുക. ഇത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് യൂസ് ചെയ്യാം.